മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ടും യെദ്യൂരപ്പയെ കൊണ്ടുള്ള ശല്യം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് അവസാനിക്കുന്നില്ല എന്ന വാർത്തകളാണ് കർണാടകയിൽ നിന്ന് വരുന്നത്. യെദ്യൂരപ്പ രാജിവെക്കാൻ തയ്യാറായപ്പോൾ തന്നെ എന്തൊക്കെ ഉപാധികൾ കേന്ദ്രത്തിന് മുന്നിൽ യെദ്യൂരപ്പ വച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ അപ്പോൾ തന്നെ പ്രചരിച്ചതാണ്. അതിൽ പ്രധാനപ്പെട്ടത് യെദ്യൂരപ്പയുടെ രണ്ട് മക്കൾക്കും പാർട്ടിയിലും സർക്കാരിലും അർഹമായ പരിഗണന നൽകണം എന്നത് തന്നെയാണ്. ആ പരിഗണന ബി ജെ പി നൽകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇരുന്ന് വരുന്ന ദിവസങ്ങൾ അറിയാനുള്ളത്. തൻ്റെ രണ്ടാമത്തെ മകനായ വിജയേന്ദ്രയെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത് വഴി പാർട്ടിയിലും സർക്കാരിലുമുള്ള തൻ്റെ സ്വാധീനം വീണ്ടും ശക്തിപ്പെടുത്താനാണ് യെദ്യൂരപ്പ ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തം. നേരത്തെ തന്നെ യെദ്യൂരപ്പയുടെ പക്ഷക്കാരനായ ബസവരാജ് മുഖ്യമന്ത്രി ആയപ്പോൾ തന്നെ അത് വ്യക്തവുമായിരുന്നു. അതോടൊപ്പം ഉപമുഖ്യമന്ത്രിയായി തൻ്റെ മകനെ കൂടെ നിയമിക്കുമ്പോൾ ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു പക്ഷേ ബസവരാജ് തനിക്കെതിരെ തിരിഞ്ഞാലും ബസവരാജിനെ അട്ടിമറിച്ച് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മകനെ കൊണ്ടുവരാനൊക്കെയുള്ള ഒരു ചാണക്യതന്ത്രം യെദ്യൂരപ്പ ഇപ്പോഴേ ചിലപ്പോൾ സ്വപ്നം കാണുന്നുണ്ടാകാം. മൂത്ത മകനും ഷിമോഗയുടെ എം പിയും മറ്റുള്ള രാഘവേന്ദ്രയേക്കാൾ വിജയേന്ദ്രയാണ് തൻ്റെ പിൻഗാമിയായിട്ട് തന്നെ യെദ്യൂരപ്പ വളർത്തിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് സംസ്ഥാന മന്ത്രിസഭയിലൊക്കെ തന്നെ ഒരു ശക്തമായ സ്വാധീനമായി തൻ്റെ മകൻ ഉണ്ടാകണം എന്നത് യെദ്യൂരപ്പയുടെ നിർബന്ധവുമാണ്. വിജയേന്ദ്രയെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ നിലവിൽ പാർട്ടിയിൽ ഒരുപക്ഷെ വൈസ് പ്രസിഡന്റ് സ്ഥാനം മകൻ ഒഴിയേണ്ടതായിട്ട് വരും. അവിടേക്കും യെദ്യൂരപ്പ പക്ഷക്കാരെയൊക്കെ തന്നെ തിരികെ കയറ്റാനുള്ള ശ്രമവും യെദ്യൂരപ്പ നടത്തുമെന്നൊരു സംശയമില്ല. കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ അംഗീകാരം കൊടുത്തിട്ടുണ്ട് എന്ന വാർത്തകൾ തന്നെയാണ് വരുന്നത്. പക്ഷേ സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം ഇതിൽ അസ്വസ്ഥരാണ് എന്ന വാർത്തകളും പുറത്തു വരുന്നു. യെദ്യൂരപ്പയെ രാജിവെച്ച് മാറിയിട്ടും വീണ്ടും യെദ്യൂരപ്പ സർക്കാരിലും പാർട്ടിയിലും പിടിമുറുക്കുന്നത് ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എം എൽ എമാരടക്കം തന്നെ പലരും പരസ്യമായി പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ യെദ്യൂരപ്പ കൊണ്ടുവന്ന വിമതന്മാർക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്നതിനെതിരെയും പാർട്ടിയിലും സർക്കാരിലൊക്കെ മുറിവുറുപ്പുണ്ട്. കേന്ദ്രത്തിന് മുന്നിൽ ഇവർ പലരും ഈ പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ യെദ്യൂരപ്പ രാജിവെച്ച സമയത്ത് ലിംഗായത്തിൻ്റെ പ്രതിനിധിയായി തന്നെയാണ് ബസവരാജ് ബൊമ്മയെ കൊണ്ടുവന്നത്. ഒക്കലിംഗ സമുദായം അടക്കമുള്ള വോട്ട് ബാങ്കുകൾ നഷ്ടപ്പെടുത്താതിരിക്കാനും ബി ജെ പി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, യെദ്യൂരപ്പ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ അംഗീകരിക്കാതെ ബി ജെ പിക്ക് കർണാടകയിൽ മുന്നോട്ട് പോവുക അസാധ്യമാണ്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ 2 വർഷമേ ഉള്ളൂ, അത് കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരും. കർണാടകയിൽ പാർട്ടി വലിയ മുന്നേറ്റങ്ങളാണ് ഈ 2 തെരഞ്ഞെടുപ്പുകളിലും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ മറ്റൊരു മന്ത്രിസഭയെ അട്ടിമറിച്ച് വരുന്നതിന് പകരം ഒരു തുടർഭരണം കൃത്യമായി ഉറപ്പാക്കുക എന്നത് തന്നെയാണ് കേന്ദ്ര നേതൃത്വം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് കൊടുത്തിട്ടുള്ള നിർദ്ദേശം. ഇനിയും 2 വർഷക്കാലം വലിയ പ്രശ്നങ്ങളില്ലാതെ ബസവരാജ ബൊമ്മയ്ക്ക് കർണാടകയെ ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ അത്ര എളുപ്പമായിരിക്കില്ല. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബസവരാജ ബൊമ്മയ്ക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഒരു തുടർ ഭരണത്തിലേക്ക് ബി ജെ പിക്ക് പോകാനുള്ള വഴികളും വെട്ടിത്തുറക്കപ്പെടും. നിലവിൽ കോൺഗ്രസുമായിട്ട് തെറ്റിപ്പിരിഞ്ഞിരിക്കുന്ന കുമാരസ്വാമിയൊക്കെ ആയിട്ട് വീണ്ടും ഒരു സഖ്യത്തിന് അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തയ്യാറായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എൻ ഡി എയ്ക്ക് ആണെങ്കിലും ബി ജെ പിക്ക് ആണെങ്കിലും നിലവിൽ കർണാടകയിൽ നല്ലൊരു മുന്നോട്ടുള്ള പോക്കിനുള്ള സാധ്യതയുണ്ട്. യെദ്യൂരപ്പയും സംസ്ഥാന നേതൃത്വവുമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം അത് നഷ്ടപ്പെടുമോ എന്നൊരു സംശയത്തിലാണ് കേന്ദ്ര നേതൃത്വം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ വെബ്സൈറ്റായ malayalam.samayam.com സന്ദർശിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സമയം മലയാളം ഫ്രണ്ട് ടൈംസ് ഇന്റർനെറ്റ്.